Liquor drinking is injurious to health. Madhu arnadal udal nalathukku kedu vilaivippadagum. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ടയേർഡായ ഒന്നും ആരെയും കണ്ടില്ല. എന്റെ എല്ലാവരും ഇവിടെ പോയി. ജി എന്തോ കഴിഞ്ഞ വർക്ക് കഴിഞ്ഞ എന്തോ കഴിച്ചു കപ്പയും മീൻകറി അതെവിടുന്ന അത് കാര്യമായി. ഗൈസിപ്പം കോൺട്രാക്ട് വർക്ക് കൊടുക്കുന്നുണ്ട്, ആരും ഫുഡ് തരത്തില്ല. ഇപ്പം ഇവിടുന്ന് ഞാൻ തന്നു. മിക്കവാറും ഞങ്ങൾ പടിഞ്ഞാറക്കര വന്നു കഴിഞ്ഞാൽ, കടലിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഫുഡ് തന്നേ എടുത്തു. അത് അവിടുത്തെ ഒരു ചടങ്ങാണ്. കോൺട്രാക്ട് കൊടുത്താലും ഫുഡ് തരും ഇല്ലേ? കഴിച്ച വയറിറച്ചി കഴിച്ച വയറിറച്ചി കഴിച്ചോ വയറിറച്ചി കപ്പയും മീൻകറി അടിപൊളിയാണ്. ചീനി കഞ്ഞി എല്ലാം ഉണ്ടോ അതിലേ? എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. അകത്തെ വർക്ക് നോക്കട്ടെ. ഗൈസ് അങ്ങനെ ജീ തണ്ട ഒറ്റയ്ക്ക് സ്റ്റെയറൊക്കെ ഇടിച്ചു കഴിഞ്ഞ് മിക്കവാറും ഒന്ന് വൈകിട്ട് പൊളിക്കും. പണി കഴിഞ്ഞുകൊണ്ട് പൊളിക്കും. വേണ്ട, ഇതെല്ലാം പൊളിച്ച് തകർത്ത് നശിപ്പിച്ച് ഇങ്ങനൊക്കെ വീട് പൊളിക്കുന്നതുകൊണ്ട് ആരും ഞങ്ങളെ പാല് കാച്ച് പെരാസോലി ഇങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും വിളിക്കാറില്ല. പ്രത്യേകിച്ച് നമ്മുടെ ജി. ഇന്നത്തെ യുദ്ധം കഴിഞ്ഞ് ഞങ്ങളുടെ യുദ്ധോപകരണങ്ങളൊക്കെ ഡിക്കി കയറ്റിയിരിക്കുകയാണ്. എന്താണ് ഇന്ന് പൊങ്കാലയുടെ ഇല്ലല്ലോ കൊതുമ്പൊക്കെ എടുത്ത്. ഇവിടെ പൊങ്കാല ഉണ്ടോ? എവിടെ? കടപ്പുറത്ത്. ആണോ? ഇന്നോ മഴ പെയ്താൽ എല്ലാം തീരും. അടഞ്ഞാൽ എല്ലാവരും കയറിയോ? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്രയായി. ഇനി ബാക്കി പരിപാടി അവിടെ. കറക്റ്റ് പണ്ടത്തെ പട്ടച്ചാരത്തിൻ്റെ ടേസ്റ്റ്. ബക്കാടി പ്ലെയിൻ. ഓക്കെ ഗായ്സ്,
അപ്പോൾ നമുക്ക് ഗൈസ് അപ്പം നമുക്ക് ബക്കാടി നമുക്ക് ഇതിനെ നമുക്കിട്ട് റൗണ്ട് അടിച്ച് വെച്ച് നോക്കാം, വെയിറ്റ് ചെയ്ത്. ഓക്കെ, കത്തിയൊന്നും കിട്ടിയില്ല, ഇവിടെ നിന്ന് കത്രിയാണ് നമ്മുടെ അടുത്ത്. ഗൈസ് അങ്ങനെ നമ്മുടെ ബക്കാടി ഇതാണ്ട് തണ്ണിമത്തനുമായിട്ട് മിക്സായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ വെച്ച് ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല, വീട്ടിൽ അത് പിന്നെ സംസാരിക്കാം. അപ്പോൾ നമുക്ക് നാടെ ഗൈസ് അങ്ങനെ നമ്മുടെ ബക്കാടി അങ്ങനെ തണ്ണിമത്തം കുടിച്ചിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഇവനെ കട്ട് ചെയ്ത് അകത്താക്കാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുകയാണ്, ഇത് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ തണ്ണിമത്തൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. വലിയ കത്തിയൊന്നും കിട്ടില്ല, ഈ ചെറിയ ഒരു കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ബക്കാടി നമ്മൾ പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയണം. ഇത് ഈ പിച്ചാത്ത ആണ്ടാന്ന് തോന്നുന്നത് അറക്കേണ്ടി വരുന്നത്. ഓവാ, ഇത് എല്ലാവരും കഴിക്കണേ, ടേസ്റ്റ് പോലും കുഴമ്പാണ്. ആ ഇതാ നമ്മുടെ ഹോള്, ബക്കാടി ഇരുന്ന ഹോൾ ഇതാ ഗൈസ്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, ചി വെള്ളം കഴിക്കണ്ടേ കേട്ടോ, കട്ടിയാ പോയി സംഭവം കൊള്ളാട്ടോ. ഈ പിന്നെ ഈ ബക്കാടി പ്ലെയിൻ ആയതുകൊണ്ട് വേറെ ഫ്ലേവറൊന്നുമില്ല, കറക്റ്റ് തണ്ണിമത്തൻ്റെ ഫ്ലേവർ. പിന്നെ ഒരു ചെറിയ ഒരു മദ്യത്തിൻ്റെ ഒരു ചെറിയ ഒരു സ്പിരിറ്റിൻ്റെ തന്നെ, നല്ല സ്പിരിറ്റിൻ്റെ ഒരു എഫക്റ്റ് അത് തന്നെ. തലയ്ക്ക് കുടിക്കുന്ന കുറച്ച് കഴിഞ്ഞ് നോക്കാം. കട്ടി അവർ കൂടെ കൂടെ ഓ വാ വരെ. അങ്ങാണ്ട്
വെള്ളമൊഴിക്കാൻ ഇത് ബക്കാടിക്കകത്ത് വെള്ളമൊഴിച്ചുള്ള പരിപാടി ഒന്നുമില്ല. മച്ചന്മാരെ, ഞങ്ങളിത് വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ജോലി കഴിഞ്ഞ് കണ്ടല്ലോ, ഞങ്ങളുടെ വർക്കൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആദ്യ വർക്ക് ചെയ്തിട്ട് വന്ന് കഴിക്കും, അത് ആഴ്ചയിലേ ഉള്ളു. ഇത് കണ്ടിട്ട് ഡെയിലി കഴിക്കാൻ നോക്കരുത്, കാരണം ഈ ഓഫീസിൽ ഇരിക്കുന്നവരൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവരാ. അല്ലെങ്കിൽ അതുപോലെ വെറുതെ ഇരുന്ന് കഴിക്കുന്നവർ കഴിക്കാതിരിക്കുന്നതല്ല, അല്ലെ ഒരു മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യണം. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ആ ജി എന്ന് പറഞ്ഞ മനുഷ്യൻ പണ്ട് പോലെ മദ്യം കഴിക്കുന്ന ആളാണ്. ഇപ്പോഴാണ്ട് കൊളസ്ട്രോൾ ഇല്ല, ഷുഗർ ഇല്ല, ഒരു സാധനം ചെക്ക് ചെയ്യാൻ പോയിട്ടില്ല, കാരണം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാ. അപ്പോൾ കള്ളു കുടിക്കുന്നത് ജോലി ചെയ്തിട്ട് അല്ലെങ്കിൽ വ്യായാമം ചെയ്തിട്ടൊക്കെ കഴിക്കാം, അത് വല്ലപ്പോഴും ആഴ്ചയിലോ എന്തെങ്കിലും ഫങ്ഷൻ ഉള്ളപ്പോൾ. അല്ലെ ഡെയിലി ഇത് നിർബന്ധമാക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മച്ചന്മാരെ, ഞാനിത് അങ്ങോട്ട് അകത്താക്കുകയാണ്. സൂപ്പർ, ബക്കാടിയെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാം അറിയാം. പക്ഷേ ഞങ്ങളിന്ന് തണ്ണിമത്തന ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നതാണ്. അപ്പം തണ്ണിമത്തന് കുഴപ്പമില്ല കഴിച്ചപ്പം, ഇന്നൊരു സമയം പോകാൻ വേണ്ടി ഒന്നും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് കഴിഞ്ഞാൽ ബാക്കി ഞാൻ കൊണ്ടു കേട്ടോ. ആ എന്തായാലും ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ട്, കടലിൻ്റെ ഭംഗിയൊക്കെ കണ്ടടിക്കാം. ഇത് ലോകത്ത് നമുക്ക് ഇതേ കിട്ടത്തുള്ളൂ. കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ മാറിപ്പോയിരുന്നാൽ ഭയങ്കര ബഹളം, അവിടെ ബഹളം, വീട്ടിൽ ചെന്ന വീ അതിൻ്റെ ടെൻഷൻ, അതൊന്നും വേണ്ട. ഇതാകുമ്പോൾ നല്ല സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം, അതൊരു ഭാഗ്യം തന്നെ. കടലൊക്കെ കണ്ടുകൊണ്ട് കഴിക്കാം. മതി പോവാം, രഞ്ജിത നിർത്താ നിർത്താ, ഏ പോന്നാ, നിങ്ങൾ വേണ്ടാലേ. ഇനി മച്ചന്മാരെ, ബക്കാടി ആയതുകൊണ്ട് ഒരു 30 കൂടെ അടിക്കാം, മറ്റേ ഇവനകത്ത് തന്നെ അടിക്കാം. ഒഴിക്കാം കാടിയാണ്ട് ഇപ്പോൾ അടിക്കുന്നത്, കളറ് അങ്ങനെ കൂടുതലും കഴിക്കുന്നത്. ഇനി വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പോൾ ഈ കഴിക്കുന്നേ ഉള്ളൂ. ഈ ഗ്ലാസ് അറിയാൻ പറ്റില്ല, വലിയ ഗ്ലാസ് അല്ലേ, പണി കിട്ടിയല്ലോ. ഫ്രാൻസ് വലിയ നിങ്ങൾ ഇനി കഴിക്കുന്നെങ്കിൽ എവിടെങ്കിലും കടലിൻ്റെ അടുത്ത് ഇതേ സമയത്ത് കാറ്റുണ്ട്, കടലും തെങ്കാശിയിലെ കാറ്റത്തേന്ന് അടിച്ചിട്ടുണ്ടോ, അതൊരു ഭയങ്കര തോന്നുന്നു. അത് ഒരു വല്ലാത്ത ഫീലാണ്, ആ പച്ചമരുന്നിലൊക്കെ തട്ടി വരുന്ന ഒരു കാറ്റെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സെറ്റപ്പാണ്, അടിപൊളി. ഫ്രണ്ട്സിപ്പോൾ കട്ടിയായി പോയി, ഞാൻ 30 കഴിച്ചാൽ ഈ ഗ്ലാസിൻ്റെ വലിപ്പം കൊണ്ട് അറിയാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും വെജിറ്റബിളാണ് മദ്യത്തിൻ്റെ കൂടെ ദഹിക്കാൻ നല്ലത്. ഇത് വല്ലാത്ത വെജിറ്റബിളാണ്, ഇതിനൊരു പിടുത്തമുണ്ട്. നിന്നെപ്പോലെ പോവാ. കപ്പലണ്ടി തണ്ണി മത്തനോടെ റെഡിയാവോ? ഇവിടെ വാളോ വെക്കരുത് കേട്ടോ, മിക്സായി കേട്ടോ, ജ്യൂസായി ജ്യൂസ്. ഓക്കെ പശു എന്നൊന്ന് പറഞ്ഞേ. പശു ആ കുഴപ്പമില്ല. മറ്റന്മാരെ നമുക്ക് എന്നാ പിന്നെ ഒരു ഒരു പെഗ് കൂടെ അവന് കൊടുക്കാം, ഒരു പെഗല്ല, ഒരു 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 30 ആ 10 മതി, 10 മതി. Oh.
അപ്പൊ നമുക്ക് അങ്ങോട്ട് സോഡ ഒഴിച്ചു കൊടുക്കാം. സോഡ നിനക്ക് വേണ്ട, വയറിറച്ച് സോഡ വേണം എനിക്ക്, കാരണം അപ്പം പോ അതിൻ്റെ പിയാ സെറ്റപ്പ് ചെയ്യാം പോടാ പോ. എന്നാ നീ കൂടെ കഴിയും, ഇത് ഇവിടെ ലൈറ്റുകളാണ്. ഇതിപ്പം നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പം നമുക്ക് ആകാശത്തൊക്കെ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ വീട്ടിൽ പോകണം, നനയാതെ തന്നെ വീട്ടിൽ പോകണം. എന്തായാലും നമുക്ക് പോകാം, വൈൻഡപ്പ് ചെയ്യാം. ഈ പരിപാടി നിങ്ങളായി സ്പോൺസർ ചെയ്ത സൽസ ബോംബ, ഈഗിൾ, ശിവാസ് ബോട്ടം, ഐലൻഡ്, ഗോൾഗുണ്ട ആൻഡ് ട്രിപ്പിൾ നൈൻ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറഞ്ഞില്ല, കാരണം ഷെയർ ചെയ്യാനുള്ള വീഡിയോ ഒന്നും നമ്മൾ ചെയ്യാൻ പോകുന്നത് അത്രയ്ക്ക് വലിയ വീഡിയോ ഒന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് കഴിവതൊന്ന് ലൈക്കെങ്കിലും ചെയ്യണം, അത്രയേ ഉള്ളൂ പറയാം. ഓക്കെ ഗൈസ്.